അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ നിങ്ങൾ ആരും ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഒരു അടിപൊളി വെറൈറ്റി റെസിപ്പിയാണ്. നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. ആദ്യം തന്നെ ഇതിനായിട്ട് ഒരു ബൗളിലേക്ക് 250 ml കപ്പിന് 1.5 കപ്പ് ചെറിയ ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം ആദ്യം 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, വീണ്ടും 1/2 കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് ചൂടാവാൻ പാടില്ല. ഇതിൽ തൊട്ട് നോക്കുമ്പോൾ പൊള്ളാത്തത്ര രീതിയിലുള്ള ചൂടുള്ള വെള്ളം വേണം എടുക്കാനായിട്ട്. ഒരുപാട് ചൂടുള്ള വെള്ളം എടുക്കരുത്, ചെറിയ ചൂടുള്ള വെള്ളം എടുക്കാം. ഈ വെള്ളത്തിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്യാം. നമ്മളിങ്ങനെ വെള്ളം തൊട്ട് നോക്കുമ്പോൾ പൊള്ളാത്ത രീതിയിലുള്ള വെള്ളം വേണം എടുക്കാൻ. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് 2 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ആണ്. ഡ്രൈ ഈസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഡ്രൈ ഈസ്റ്റ് ഇട്ട് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഈസ്റ്റ് ഒന്ന് ആക്റ്റീവായി കിട്ടുന്നത് വരെ ഇതൊന്ന് മൂടി വയ്ക്കാം. ഈസ്റ്റ് ആക്റ്റീവാകാൻ വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. ചൂട് സമയമായതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഈസ്റ്റ് ആക്റ്റീവായി കിട്ടും. ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈസ്റ്റ് പഴകിയ ഈസ്റ്റ് ഒന്നും വാങ്ങരുത്, നല്ല ഫ്രഷ് ആയിട്ടുള്ള ഈസ്റ്റ് വേണം വാങ്ങാനായിട്ട്. പഴകിയ ഈസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഈസ്റ്റ് ആക്റ്റീവായി കിട്ടില്ല. ഇനി ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് ഏത് എണ്ണ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഒന്ന് മിക്സ് ചെയ്യാം. ജസ്റ്റ് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്താൽ മതി. ഇനി ഇതിലേക്ക് 1/2 കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. 250 ml കപ്പിന് 1/2 കപ്പ് മൈദപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പം ആദ്യം ഒരു പകുതി മൈദ ഇട്ട് കൊടുക്കാം. അപ്പം 2 കപ്പ് മൈദ ആദ്യം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം ബാക്കി മൈദയും കൂടി ഇട്ട് കൊടുക്കാം. മൈദയ്ക്ക് പകരം നിങ്ങൾക്ക് ഗോതമ്പ് പൊടിയും എടുക്കാവുന്നതാണ്. അതുമാത്രമല്ല പകുതി ഗോതമ്പ് മാവും പകുതി മൈദയും അങ്ങനെ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ആദ്യം കുറച്ച് മാവിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ബാക്കി മാവിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ 2 കപ്പ് മൈദ ഇട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കി മൈദയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിതുവരെ ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. 1 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് 700 ഗ്രാം അളവിൽ മാവാണ്. ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കുഴച്ചെടുക്കാം. ഇനി കൈ വെച്ച് ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ മാവെല്ലാം ജസ്റ്റ് ഒന്ന് ഇതാ കുഴച്ച് എടുത്തിട്ടുണ്ട്. ഒരുപാട് മാവ് അങ്ങ് കട്ട് ചെയ്യാൻ പാടില്ല, ചെറിയൊരു ലൂസായിട്ട് ഇതുപോലെ വേണം കുഴച്ചെടുക്കാൻ. കൗണ്ടർ ടോപ്പിൽ കുറച്ച് എണ്ണ ഒന്ന് തടവിയതിന് ശേഷം നമ്മൾ കുഴച്ചെടുത്ത മാവ് ഇതാ കൗണ്ടർ ടോപ്പിൽ വെച്ച് കൊടുത്ത് ഒന്ന് കുഴച്ചെടുക്കാം. സോഫ്റ്റായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇപ്പോൾ മാവ് ഇതാ സോഫ്റ്റാക്കി കുഴച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഈ മാവ് എണ്ണ തടവിയ ഒരു ബൗളിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഈ മാവ് ഒരു ക്ലിംഗ് റാപ്പ് വെച്ചിട്ട് ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക. മൂടി വെച്ചിട്ട് മൂടി വെച്ച് കൊടുത്താലും മതി. ഇപ്പോൾ ക്ലിംഗ് റാപ്പ് വെച്ചിട്ട് ഒന്ന് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മൂടി വെച്ചിട്ട് മൂടി വെച്ച് കൊടുത്താലും മതി. നല്ല ചൂടുള്ള സമയമൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മാവ് പൊങ്ങിക്കിട്ടും. ഇതിവിടെ ഇരിക്കട്ടെ. ഇപ്പം നമ്മൾ മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നല്ല ചൂടുള്ള സമയമായതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇതാ മാവ് പൊങ്ങിക്കിട്ടിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലുള്ള ക്ലിംഗ് റാപ്പ് എടുത്ത് മാറ്റാം. ഇനി കയ്യിൽ കുറച്ച് എണ്ണ ഒന്ന് തടവിയതിന് ശേഷം ഈ മാവ് വീണ്ടും നമുക്ക് കൗണ്ടർ ടോപ്പിലേക്ക് വെച്ചു കൊടുക്കാം. അപ്പോൾ കൗണ്ടർ ടോപ്പിൽ മാവ് വെച്ചു കൊടുത്തതിന് ശേഷം ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് വീണ്ടും ഉരുട്ടിയെടുക്കുക. അപ്പോൾ അതാ ഒന്ന് ഉരുട്ടി എടുത്തിട്ടുണ്ട്. ഈ ഉരുട്ടിയെടുത്ത മാവ് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്യാം.
വീണ്ടും ഈ മാവിനെ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്യാം. ഇനി കട്ട് ചെയ്തതിൽ നിന്നും ഒരു മാവ് എടുക്കാം. വീണ്ടും ഒന്നുകൂടി ഒന്ന് ഉരുട്ടിയെടുക്കാം. അപ്പോൾ വീണ്ടും ഒന്നുകൂടി ഇതുപോലൊന്ന് ഉരുട്ടിയെടുക്കുക. ഇങ്ങനെ മാവ് ഉള്ളിലേക്ക് ഇതുപോലെ വെച്ച് കൊടുത്ത് ഒന്ന് ഉരുട്ടി ഷേപ്പ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു രീതിക്ക് വേണം ബാക്കിയെല്ലാം മാവും റെഡിയാക്കിയെടുക്കാൻ. അപ്പോൾ ഒരേ അളവിൽ 4 പീസായിട്ട് കട്ട് ചെയ്തെടുത്ത മാവ് അതെല്ലാം ഒന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. അപ്പം പരത്തിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് ഞാൻ കാണിച്ചതുപോലെ ഒന്ന് ഉരുട്ടിയെടുത്താൽ മതിയാകും. കുറച്ചും കൂടെ ഒന്ന് ഇത് വീർത്ത് വരാനുണ്ട്. അപ്പോൾ കുറച്ച് സമയം ഒന്ന് നമുക്ക് മൂടി വെച്ചു കൊടുക്കാം. ഒരു 10-15 മിനിറ്റ് മൂടി വെച്ചു കൊടുത്താൽ മതി. ഇപ്പം നമ്മൾ മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഒരു 10 മിനിറ്റ് അതായിട്ടുണ്ട്. ഇപ്പം കണ്ടില്ലേ കുറച്ചും കൂടെ വീർത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നും നമുക്ക് ഈ മാവ് ഇങ്ങനെ എടുക്കാം. മാവ് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ച സമയം കൊണ്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ഒരു 3/4 പാത്രത്തോളം വെള്ളം ഇതാ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഇതാ തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഈ മാവ് ഇട്ട് കൊടുക്കാം. അടുത്ത മാവും കൂടി ഇട്ട് കൊടുക്കാം. 2 എണ്ണം വീതം ഇട്ട് കൊടുത്താൽ മതി. ഒരു 40 സെക്കൻഡ് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. മീഡിയം ഫ്ലെയിം വെച്ച് കൊടുക്കാം. തിരിച്ച് മറിച്ച് ഒന്ന് ഇട്ട് കൊടുക്കാം. 10 സെക്കൻഡ് ആകുമ്പോൾ വീണ്ടും തിരിച്ചിട്ട് കൊടുക്കുക. ഒരു 10 സെക്കൻഡ് ആയപ്പോൾ അത് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. വീണ്ടും ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ 2-3 പ്രാവശ്യം ഇതുപോലെ തിരിച്ചു മറിച്ചും ഇട്ട് കൊടുക്കുക. ഇപ്പൊ ദാ ഒരു 40 സെക്കൻഡ് ആയിട്ടുണ്ട്. ഒരുപാട് നേരം ഇട്ട് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ചെറുതായിട്ടൊന്ന് വെന്ത് കിട്ടിയാൽ മതിയാകും. ഇനി നമുക്ക് ഈ വെള്ളത്തിൽ നിന്ന് ഈ മാവ് എടുക്കാം. വെള്ളം മുഴുവനും മാറിയിട്ട് വേണം നമുക്ക് ഈ മാവ് ഒരു ബട്ടർ പേപ്പറിലേക്ക് വെച്ച് കൊടുക്കാം. ഇതുപോലെ തന്നെ ബാക്കി രണ്ടും ചെയ്തിട്ടെടുക്കാം. നമ്മൾ വേവിച്ചെടുത്ത മാവ് വെള്ളത്തിൽ നിന്നും വെള്ളം മാറിയതിന് ശേഷം ബട്ടർ പേപ്പറിലേക്ക് ഇതാ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. 3 ആയിട്ട് ഒന്ന് കട്ട് ചെയ്യാം. ചെറിയ രീതിയിൽ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇതുപോലെ തന്നെ ബാക്കിയെല്ലാം നമുക്ക് കട്ട് ചെയ്യാം. അപ്പോൾ ചെറിയ രീതിയിൽ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചെയ്തിട്ട് ബേക്ക് ചെയ്തെടുക്കുമ്പോൾ മുട്ടയോ അല്ലെങ്കിൽ പാലോ ഒന്നും ബ്രഷ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മളിതിൽ മുട്ടയും പാലും ഒന്നും ചേർത്തിട്ടില്ല. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് എള്ളാണ്. ഞാനിപ്പോൾ കറുത്ത എള്ളും അതുപോലെ തന്നെ വെള്ള എള്ളും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ പുറത്തിങ്ങനെ ഒന്ന് വിതറി കൊടുക്കാം. ഇപ്പം എള്ള ഉണ്ടെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ ഇടേണ്ട ആവശ്യമില്ല. വെള്ളക്കഥ വിതറി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. അപ്പം ഇതുപോലെ അകത്ത് വേണം വെച്ചിട്ട് ബേക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളിതിൽ മുട്ടയും പാലും ഒന്നും ബ്രഷ് ചെയ്ത് കൊടുക്കുന്നില്ല. അപ്പം അല്ലാതെ അടിപൊളിയായിട്ട് നമുക്ക് നല്ല ഗോൾഡൻ ബ്രൗൺ നിറത്തിൽ നമുക്ക് കിട്ടും. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. 180°C 5 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത ഓവനിലേക്ക് ഒരു 30 മുതൽ 35 മിനിറ്റ് വരെ നമുക്കിതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. ആദ്യം ഒരു 30 മിനിറ്റ് ആയിട്ട് ഒരു ഗോൾഡൻ നിറം ആയിട്ടുണ്ടോ എന്ന് നോക്കുക. ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ 5-10 മിനിറ്റും കൂടെ വെച്ച് കൊടുക്കാം. ബേക്ക് ചെയ്തെടുക്കാം. ഇപ്പം ഇത് ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. എനിക്കെടുത്ത സമയം 35 മിനിറ്റാണ്. ഞാൻ 30 മിനിറ്റ് ആയപ്പോൾ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം പുറത്ത് ഒരു ഗോൾഡൻ നിറം ആയിട്ടില്ല. അപ്പം അതുകൊണ്ട് വീണ്ടും 5 മിനിറ്റ് ഇത് വെച്ച് കൊടുത്ത് ഇതൊന്ന് ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നല്ല ചൂടാണ്. ജസ്റ്റ് ഇതിൻ്റെ ചൂടൊന്ന് മാറട്ടെ. ഇനി ഇതിൽ നിന്നും ഒരെണ്ണം എടുത്ത് കാണിച്ചു തരാം. കണ്ടില്ലേ, ഇത് അടിക്കൊന്നും പിടിച്ചിട്ടില്ല. കറക്റ്റായിട്ട് ഇതാ കിട്ടിയിട്ടുണ്ട്. പുറത്ത് കുറച്ച് ചെറുതായിട്ടൊന്ന് ക്രിസ്പി ആയിട്ട് തരിപ്പുണ്ട്. ഉള്ളിൽ നല്ല സോഫ്റ്റുമാണ്. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇപ്പൊ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കട്ട് ചെയ്തിൽ നിന്നും ഒരു പീസ് എടുക്കാം. ഇപ്പൊ കട്ട് ചെയ്തിൽ നിന്നും ഒരു പീസ് എടുത്തിട്ടുണ്ട്. സാധാരണ നമ്മൾ തയ്യാറാക്കുന്ന ബ്രെഡ് പോലെ തന്നെ ഇരിപ്പുണ്ട്. നല്ല സോഫ്റ്റ് ആണ്, കണ്ടില്ലേ. പുറത്ത് ചെറുതായിട്ടൊന്ന് ക്രിസ്പി ആയിട്ടിരിപ്പുണ്ട്. ഉള്ളിൽ നല്ല സോഫ്റ്റ് ആണ്, നല്ല ചൂടാണ്.
അപ്പം ചൂടോടുകൂടിയാണ് ഞാൻ മുറിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ സാധാരണ ബ്രെഡിൻ്റെ അതേ ടേസ്റ്റ് തന്നെയാണ്. ഇപ്പോൾ കണ്ടില്ല, നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ കഴിക്കാനായിട്ട് അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാകും. അപ്പോൾ നമുക്ക് മറ്റു വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. താങ്ക് യു.